നമുക്കൊരു ജാവ പ്രോഗ്രാം ഇലസ്ട്രേറ്റിംഗ് ഇൻഹെറിറ്റൻസ് ഇൻഹെറിറ്റൻസ് ഇൻക്ലൂഡ് ചെയ്ത് ഇൻഹെറിറ്റൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ജാവ പ്രോഗ്രാം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്. എൻ്റെ കയ്യിലൊരു ബേസ് ക്ലാസ് ഉണ്ട്, ഒരു എൻ്റെ കയ്യിലൊരു ബേസ് ക്ലാസ് ഉണ്ട്. ആ ബേസ് ക്ലാസ്സിൻ്റെ പേര് എന്താണ്? നമ്മളെ ക്വസ്റ്റ്യൻ നമ്മൾ ഓർമ്മയുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത്. എൻ്റെ കയ്യിലൊരു ബേസ് ക്ലാസ് ഉണ്ട്, ആ ബേസ് ക്ലാസ്സിൻ്റെ പേരാണ്, എൻ്റെ കയ്യിലുള്ള ആ ബേസ് ക്ലാസ്സിൻ്റെ പേരാണ് ഏതാണ്? ബേസ് ക്ലാസ്സിൻ്റെ പേര് അല്ലെങ്കിൽ പാരൻറ് ക്ലാസ്സിൻ്റെ പേരാണ് ആനിമൽ. ഓക്കെ, അതിൻ്റെ അകത്ത് എനിക്ക് രണ്ട് മെത്തേഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ബേസ് ക്ലാസ്സായ ആനിമലിൻ്റെ അകത്ത് രണ്ട് മെത്തേഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് മെത്തേഡ്സ്? ഈറ്റ്, എന്ന് പറഞ്ഞൊരു മെത്തേഡും ഉണ്ട്, ആൻഡ് ഈറ്റ് എന്നുള്ള മെത്തേഡും ഉണ്ട്, സ്ലീപ്പ് അല്ലേ, സ്ലീപ്പ് എന്ന് പറഞ്ഞൊരു മെത്തേഡും ഉണ്ട്. ഓക്കെ, ഈറ്റും സ്ലീപ്പും എന്ന് പറഞ്ഞ മെത്തേഡുണ്ട്. ഇനി അതേപോലെ തന്നെ എൻ്റെ ചൈൽഡ് ക്ലാസ്, അല്ലെങ്കിൽ ഡിറൈവ്ഡ് ക്ലാസ് എന്ന് പറയും. ഓക്കെ, ചൈൽഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര്, ചൈൽഡ് ക്ലാസ്സിൻ്റെ പേര് ഡോഗ് അല്ലേ, ഡോഗാണ് എൻ്റെ ചൈൽഡ് ക്ലാസ്സിൻ്റെ പേര്. ആ ചൈൽഡ് ക്ലാസ്സിൻ്റെ മെത്തേഡ്സ്, ഒരു മെത്തേഡേ ഉള്ളൂ, ആ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ബാർക്ക്, ബാർക്കാണ് അതിൻ്റെ മെത്തേഡ്. ഓക്കെ, ഇനി ഇൻഹെറിറ്റൻസ് വെച്ചിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്കും ആദ്യം ഈ ബേസ് ക്ലാസ്സിന് വേണ്ടിയിട്ടൊരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതാണ് ക്ലാസ് ആനിമൽ. ഓക്കെ, അപ്പം അതിൻ്റെ അകത്ത് ഏതൊക്കെ മെത്തേഡ്സ് വേണം? എന്ന് പറഞ്ഞു, ഈ ഏതൊക്കെ മെത്തേഡ്സ് വേണം? ഈറ്റും സ്ലീപ്പും. അപ്പോൾ രണ്ട് മെത്തേഡ് ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കൊടുക്കുകയാണ്, വോയിഡ് ഈറ്റ്, വോയിഡ് ഈറ്റ് എന്ന് പറഞ്ഞൊരു മെത്തേഡ്. അതിൻ്റെ അകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പ്രിൻ്റ് ചെയ്യാൻ കൊടുത്തു, ഔട്ട്പുട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഔട്ട് സിസ്റ്റം ഡോട്ട് ഔട്ട് പ്രിൻ്റ് എൽ എൻ ഓഫ്, ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഈറ്റിംഗ് എന്ന് കൊടുത്തു. ഓക്കെ, ആ അപ്പോൾ ഈ മെത്തേഡിൻ്റെ അത് ഞാൻ അങ്ങനെ കൊടുത്തു. അടുത്ത മെത്തേഡ്, ഏതാണ് ആനിമലിൻ്റെ അടുത്ത മെത്തേഡ്? എന്താണ്? സ്ലീപ്പ് അല്ലേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് സ്ലീപ്പ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഞാൻ കൊടുത്തു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ എങ്ങനെ കൊടുത്തു? സിസ്റ്റം ഡോട്ട് ഔട്ട് ഡോട്ട് പ്രിൻ്റ് എല്ലൻ, ഞാൻ സ്ലീപ്പിംഗ് എന്ന് കൊടുത്തു. സ്ലീപ്പിംഗ്, ഓക്കെ, സ്ലീപ്പിംഗ് എന്ന് കൊടുത്തു. അപ്പോൾ ക്ലാസ് ആനിമലിൻ്റെ അത് തീർന്നിട്ടുണ്ട്. ഇനി ഏത് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഏത് ക്ലാസ്സിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യണം? ഡോഗ്, ഡോഗ് എന്ന് പറഞ്ഞ ക്ലാസ്സിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്യണം. സോ ക്ലാസ് ഡോഗ് കൊടുത്തു. അപ്പം അതിൻ്റെ അകത്ത് ഏത് മെത്തേഡ് മാത്രമേ ഉള്ളൂ? ബാർക്ക് എന്ന് പറഞ്ഞൊരു മെത്തേഡ്, ദാറ്റ് ഈസ് വോയിഡ് ബാർക്ക്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ ജസ്റ്റ് സിസ്റ്റം ഡോട്ട് ഔട്ട് ഡോട്ട് പ്രിൻ്റ് എൽ ആൻഡ് ബാർക്കിംഗ് എന്നും കൊടുത്തു. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പ്രോഗ്രാം വർക്കാകുമോ? ഇത്ര മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പ്രോഗ്രാം വർക്കാകുമോ? ഇല്ല, കാരണം ഈ ഡോഗ് എന്ന് പറഞ്ഞ ക്ലാസ് ചൈൽഡ് ക്ലാസ്സാണ്. ഇതിപ്പോൾ നോർമൽ ക്ലാസ് പോലെയല്ലേ നമ്മൾ എഴുതിയിരിക്കുന്നത്? ഇത് ഇങ്ങനെ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ വർക്കാവത്തില്ല. വി നീഡ് ടു എക്സ്റ്റെൻസ് ക്ലാസ് ഡോഗ്, എക്സ്റ്റെൻസ് ഏത് ക്ലാസ്? ആനിമൽ. ഇങ്ങനെ തന്നെ കൊടുക്കണം. ഓക്കെ, നമ്മുടെ വോയിഡ് മെയിൻ എഴുതാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്ലാസ് കൊടുക്കുന്നു, ഇൻഹെറിറ്റൻസ്, എന്ന് പറഞ്ഞൊരു ക്ലാസ് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ പബ്ലിക് സ്റ്റാറ്റിക് വോയിഡ് മെയിൻ സ്ട്രിംഗ് എ ആർ ജി എസ് കൊടുത്തു. അതിൻ്റെ അകത്ത് ഞാൻ എനിക്ക് നോർമലി ഒരു വേറൊരു ക്ലാസ്സാണിത്. ഈ ഒരു ക്ലാസ്സിൻ്റെ അകത്ത് എനിക്ക് ഈറ്റ് എന്ന് പറഞ്ഞൊരു മെത്തേഡിനെ ആക്സസ് ചെയ്യണമെങ്കിൽ എനിക്ക് ആനിമലിൻ്റെ ക്ലാസ്, നോർമലി അങ്ങനെയല്ലേ, ആനിമലിൻ്റെ ആനിമൽ എന്ന് പറഞ്ഞ ക്ലാസ്സിൻ്റെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം. എ ഇസ് ഈക്വൽ ടു ന്യൂ, എ ഒബ്ജക്റ്റ് നെയിം ഇസ് ഈക്വൽ ന്യൂ ആനിമൽ. ഇങ്ങനെയല്ലേ നമ്മൾ നോർമലി ചെയ്യുന്നത്? ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? എ ഡോട്ട്
ഈറ്റ് അല്ലേ. അപ്പോൾ ഇങ്ങനെ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ പ്രോഗ്രാം വർക്കാവുമോ എന്ന് നോക്കാം. എ ഡോട്ട് ഈറ്റ് എന്ന് പറയുമ്പം എ എന്ന് പറഞ്ഞ ആരുടെ ഒബ്ജക്റ്റ് ആണ്, ആനിമൽ എന്ന് പറഞ്ഞ ക്ലാസ്സിൻ്റെ ഒബ്ജക്റ്റ് ആണ്. അപ്പം നേരെ ആനിമൽ ഇതിൻ്റെ അകത്ത് പോവും, അതിൻ്റെ അകത്തുള്ള ഈറ്റ് അല്ലേ. ഈറ്റ് എന്ന് പറഞ്ഞൊരു മെത്തേഡ്, ഈറ്റ് എന്ന് പറഞ്ഞ മെത്തേഡ് ഈറ്റിംഗ് വരും. അപ്പം നോർമലി ഇത്ര വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഔട്ട്പുട്ട് വരുമെന്നുള്ളത് നോക്കാം. ഈറ്റിംഗ് എന്ന് വരണം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? പബ്ലിക് സ്റ്റാറ്റിക് വോയിഡ് മീൻ, ആ നമ്മളിവിടെ പബ്ലിക് എന്ന് കൊടുത്തില്ല. ഓക്കെ, എന്ത് വന്നു? ഈറ്റിംഗ് എന്ന് വന്നു. ഇനി ഈറ്റിംഗ് എന്ന് വന്നു, അതായത് ഇനി എനിക്ക് ഈ ഡോഗിൻ്റെ ക്ലാസ്സിൻ്റെ അകത്തുള്ള ഈ ബാർക്കിനെ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യണം, മീൻസ് ആക്സസ് ചെയ്യണം. അപ്പം എ ഡോട്ട് ബാർക്ക് എന്ന് ഞാൻ കൊടുത്തു, എ ഡോട്ട് ബാർക്ക് എന്ന് കൊടുത്തു, എന്നിട്ട് ഞാൻ എക്സിക്യൂട്ട് ചെയ്യുന്നു. അപ്പം എന്തുവരും? മെത്തേഡ് ബാർക്ക് എ എന്ന് പറഞ്ഞൊരു വേരിയബിൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടൈപ്പ് എന്താണ്? ആനിമലാണ്, അല്ലാതെ ഡോഗ് അല്ല. അപ്പോൾ ഡോഗിൻ്റെ ഒബ്ജക്റ്റ് അതായത് എനിക്ക് ഡോഗിൻ്റെ മെത്തേഡായ ബാർക്കിനെ എനിക്ക് ആക്സസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ ഒബ്ജക്റ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യണം. സോ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഒബ്ജക്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്യണം. ഡോഗ് ഡി ഇസ് ഈക്വൽ ടു ന്യൂ ഡോഗ് എന്ന് കൊടുത്തു. ഓക്കെ, ഇനി ഞാൻ അതിൻ്റെ ഒബ്ജക്റ്റ് വെച്ചിട്ട് എന്നെ ആക്സസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്ത് ഔട്ട്പുട്ട് വരുമെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം എ ഡോട്ട് ഈറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈറ്റിംഗ് വരുമായിരിക്കും. രണ്ടാമത് ഡി ഡോട്ട് ബാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ബാർക്കിംഗ് വരുമായിരിക്കും. നമുക്ക് നോക്കാം, കണ്ട ഈറ്റിംഗ് ബാർക്കിംഗ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോകണു? അപ്പോൾ ഇത് നോർമലി ഒരു ക്ലാസ്സും ഒരു രണ്ട് നോർമൽ ക്ലാസ് ചെയ്യുന്നത് പോലെ അല്ലേ? എന്താണ് ഇതിൻ്റെ യൂസ്? രണ്ട് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെ ഒരു മെത്തേഡിനെ ആക്സസ് ചെയ്യുന്ന എന്താണ് യൂസ്? ഇൻഹെറിറ്റൻസ് നമ്മളിവിടെ കൺസെപ്റ്റ് കൊണ്ടുവരികയും ചെയ്തു. രണ്ട് ക്ലാസ്സിൽ രണ്ട് ഒബ്ജക്റ്റ് വിളിച്ചിട്ട് അതിൻ്റെ ഓരോ മെത്തേഡ്സ് ആക്സസ് ചെയ്തു. അതിന് എന്താണ് ഇൻഹെറിറ്റൻസിൻ്റെ സിഗ്നിഫിക്കൻസ്? ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് എനിക്ക് ഇതെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുമോ? ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് എനിക്ക് എല്ലാ മെത്തേഡ്സും ആക്സസ് ചെയ്യാൻ പറ്റുമോ? അതായത് ഡോഗ് എന്ന് പറഞ്ഞ ക്ലാസ്സിൻ്റെ ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് എനിക്ക് ആനിമലിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞ മെത്തേഡ്സും ഡോഗ് എന്ന് പറഞ്ഞ ക്ലാസ്സിൻ്റെ മെത്തേഡും ആക്സസ് ചെയ്യാൻ പറ്റുമോ? നോക്കാം, ഞാൻ ഇതിനെ അങ്ങ് മാറ്റി, എന്നിട്ട് നമ്മുടെ ഇതിനെ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടിട്ടു എന്ന് പറഞ്ഞാൽ ചൈൽഡ് ക്ലാസ്സിൻ്റെ ഒരു ഒബ്ജക്റ്റ് മാത്രം ഞാൻ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ എല്ലാ മെത്തേഡും അത് വെച്ചിട്ട് ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് നമ്മുടെ പാരൻറ് ക്ലാസ്സായ ആനിമലിൻ്റെ ഒരു മെത്തേഡാണ് ഈറ്റ്. ഞാൻ അത് എന്താ ചൈൽഡ് ക്ലാസ്സിൻ്റെ ഒബ്ജക്റ്റ് വെച്ച് ക്രിയേറ്റ് ചെയ്യാൻ ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതേപോലെ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് ക്ലാസ്സിൻ്റെയാണ്? ആനിമൽ ക്ലാസ്സിൻ്റെയാണ്. സോ ഞാൻ സ്ലീപ്പിനെയും ഞാൻ അത് വെച്ചിട്ട് ആക്സസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താ ഔട്ട്പുട്ട് കിട്ടുമെന്ന് നോക്കാം. അപ്പം ഞാൻ പറയുന്നു ഈറ്റിംഗ് സ്ലീപ്പിംഗ് പാർക്കിംഗ് എന്ന് വരുമായിരിക്കണം. ഇതാ ഈറ്റിംഗ് സ്ലീപ്പിംഗ് സ്ലീപ്പിംഗ് ഓക്കെ ഈറ്റിംഗ് സ്ലീപ്പിംഗ് പാർക്കിംഗ്. സോ ഇവിടെ നിങ്ങൾക്ക് ഇവിടെയാണ് നമ്മൾ ഇൻഹെറിറ്റൻസിൻ്റെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. നമുക്ക് ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ എനിക്ക് ആനിമൽ ക്ലാസ്സിൻ്റെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്താൽ അതായത് ഇത് രണ്ടുപേ ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈറ്റും സ്ലീപ്പും ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ ബാർക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ മറിച്ച് നമ്മൾ ഡോഗ് ചൈൽഡ് ക്ലാസ്സിൻ്റെ ഒബ്ജക്റ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് പാരൻറ് ക്ലാസ്സിൻ്റെ മെത്തേഡും ആക്സസ് ചെയ്യാൻ പറ്റും, സ്വന്തം മെത്തേഡും ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഡോഗ് ഇറ്റ് എക്സ്റ്റെൻസ് ഈറ്റ് ആൻഡ് സ്ലീപ്പ് ക്ലാസ്. ഈറ്റ് ആൻഡ് സ്ലീപ്പ് മെത്തേഡും ആക്സസ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട്, ആരുടെ ഒബ്ജക്റ്റ്? ചൈൽഡ് ക്ലാസ്സിൻ്റെ ഒബ്ജക്റ്റ് വെച്ചിട്ട്. ഓക്കെ, അണ്ടർസ്റ്റുഡ്?